Hello guys, how are you? ഹലോ, എന്താണ് മച്ചാനെ എന്ത് പറ്റി? എത്ര ദിവസമാടാ വീഡിയോ ഇട്ടിട്ട്? അത് ഞാൻ ഉറങ്ങിപ്പോയി. എടാ ചെകുത്താൻ നിന്നെ കുറിച്ച് എന്തൊക്കെയാ അറിയോ പറയുന്നത്? ചെകുത്താൻ്റെ അന്ന് ഞാൻ അങ്ങോട്ട് റോസ്റ്റ് ചെയ്തു, പുള്ളി തിരിച്ച് റോസ്റ്റ് ചെയ്തു, അതോടെ കഴിഞ്ഞു. നീ അവന്റെ ചാനലിൽ കയറി നോക്കി നോക്ക്. എടാ നിനക്കറിയാലോ ഇതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. എടാ നീ ഒഴിവാക്കി. എന്തോ വീഡിയോ എന്തോ പറഞ്ഞു എന്നാണ് പറഞ്ഞത്, നോക്കട്ടെ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെയാണ് ഫുക്രുവിൻ്റെ ഒരു റോസ്റ്റ് വീഡിയോ കണ്ടത്. ഞാൻ നേരത്തെ ഫസ്റ്റ് റോസ്റ്റ് വന്നപ്പോഴാണ് ഞാൻ ഫുക്രു കിടിലിനായിട്ട് റോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ റോസ്റ്റിംഗ് വീഡിയോസിൽ ബെസ്റ്റ് ഇപ്പോൾ ഫുക്രുവിൻ്റെ തന്നെയാണ്. ശരി, എവിടെ ഞാൻ എന്നെ കുറിച്ച് എന്താ പറഞ്ഞു? അല്ലെങ്കിൽ ഈ പറഞ്ഞ അക്ഷയ് വ്ലോഗറോടോ, അക്ഷയ് വ്ലോഗർ എന്നെ എന്താ പറഞ്ഞ? അല്ലെങ്കിൽ ഈ പറഞ്ഞ അക്ഷയ് വ്ലോഗറോടോ, അക്ഷയ് വ്ലോഗർ എന്നെ അക്ഷയ് വ്ലോഗറോടോ, അക്ഷയ് വ്ലോഗർ എടുക്കണ്ട റോസ്റ്റ് വീഡിയോ. എവിടെ അവൻ്റെ കോപ്പിൽ വീഡിയോ അതാ എടുത്ത് കൊടുക്കാം. ചെകുത്താനെയൊക്കെ പണ്ടേ ഒഴിവാക്കി വിട്ട കേസാണ്. പണ്ടേ ഒഴിവാക്കി വിട്ട കേസെന്ന് മൊത്തം ഒരു 3-4 വീഡിയോ ആയി. ചെകുത്താൻ്റെ പേരിൽ തന്നെ കുഞ്ഞിരുന്ന് എടുക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ ആരോ പറഞ്ഞപ്പോൾ നമ്മൾ രാവിലെ വരുമ്പോഴേ ഈ ലോഡ് വരത്തില്ലേ, ലോഡ് വന്നു കഴിയുമ്പോൾ പറയുമ്പോൾ ലോഡ് ആക്കിയിട്ട് പോവും. അതുപോലെ എങ്ങാണ്ട് വന്നതാ വീഡിയോ എടുപ്പ് തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്. അപ്പോൾ അങ്ങനെ എന്തോ വീഡിയോ എടുക്കുന്നതല്ലേ? യെസ്, ആളുകൾ പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ റോസ്റ്റ് ചെയ്ത്. ഇവന്റെ ശല്യം ആളുകൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നമ്മളങ്ങനല്ല, ഞാൻ അങ്ങനെ വീഡിയോ എടുക്കാറില്ല. ഇനി അഥവാ വലിയൊരു ഒത്തിരി പ്രാവശ്യം പറഞ്ഞാലും ഇടയ്ക്ക് വല്ലപ്പോഴും എന്നാലും എനിക്ക് തോന്നണം. നീ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കണം. നമ്മൾ ആരെയും പറയുന്നത് അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാറില്ല. പക്ഷെ നമ്മൾ വല്ലപ്പോഴൊക്കെ എടുക്കും. മോൻ അറിയാത്ത കുറേ കാര്യങ്ങളുണ്ട്. മോൻ അറിയാത്ത ഏറ്റവും വലിയ കാര്യം എന്താണെന്നറിയോ? ഈ സർക്കാസം എന്ന വാക്കിന്റെ അർത്ഥം നിനക്ക് സർക്കാസം ഉണ്ട്. ഇവരുടെ സർക്കാസം എന്നാ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് സർക്കാസം. ഞങ്ങളിതിനെ തോന്നിവാസം എന്നാ പറയാ. എനിക്കറിയില്ല ഇനിയിപ്പോൾ എനിക്ക് ഇയാളുടെ വീഡിയോ മനസ്സിലാവാത്തതാണോ എന്ന്. നമുക്ക് ഏതായാലും എൻ്റെ മച്ചാനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. ഹലോ, എടാ മച്ചാൻ ഒന്ന് വാടാ. എന്താ മച്ചാ? എടാ ഇതൊന്ന് കണ്ടോ എടാ. ഓക്കെ നോക്കട്ടെ. കൊള്ളാം. എവിടെ അബ്ബാസ്? എവിടെ ഇത് അബ്ബാസോ? ഇത് ഹാർബിന്റെ പരസ്യല്ല. നീല ടോയ്ലറ്റിനും ചുവപ്പ് ബാത്റൂമിനും. ചെക്കൻ ഇപ്പോഴും എന്നാ പിന്നെ അവനോട് ഞാൻ അന്നേ പറഞ്ഞതാ ഇതെങ്ങനെയാ മനസ്സിലാക്കാൻ പറ്റത്തില്ല, എന്തുകൊണ്ട് മനസ്സിലാകുന്നില്ല എന്ന് വെച്ചാൽ. കോപ്പ് നിങ്ങൾ പിടിക്കുന്ന ക്രിസ്റ്റഫർ നോളന്റെ പടമാണല്ലോ. ഇവന്മാരുടെ അവസ്ഥ എന്ന് വെച്ചാൽ ഈ സിനിമയിലെ കഥയും കഥാപാത്രങ്ങൾക്കും സാഹചര്യങ്ങൾക്കും മറ്റേതെങ്കിലും സിനിമയിലെ കഥയും കഥാപാത്രങ്ങളും സാഹചര്യങ്ങളുമായി സാദൃശ്യം തോന്നുകയാണെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം അല്ല. അതായത് തുടക്കം തന്നെ പറയാണ്, ഞങ്ങൾ കാണിക്കാൻ പോകുന്നത് സർക്കാസമാണ്. അതങ്ങനെ പറയണം. ഇവരുദ്ദേശിക്കുന്നത് എന്താണെന്നും ഇവർ എന്തിനാണ് ആരെയാണ് ട്രോൾ ചെയ്തതെന്നും എന്നൊക്കെ ഇവരുടെ ഈ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇതൊക്കെ മനസ്സിലായിട്ടാണ് ആൾക്കാർ ഇവരെ ചീത്ത വിളിക്കുന്നത്. എന്തുകൊണ്ടാണ് മനസ്സിലായോ? ഇത് നമ്മളൊക്കെ ഒഴിവാക്കി വിടുന്നത് ഇങ്ങനെയാണ്. ഇടയ്ക്കിടയ്ക്ക് ഒഴിവാക്കാന്ന് പറയുന്നതുകൊണ്ട് ഒഴിവാക്കുന്നതാണെന്ന് കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ട്. മോനെ ഒഴിവാക്കി വിടുക നിന്നെ. നീ പോയി ആ പിള്ളേരോടെല്ലാം പോയി കാണിക്കുക. 20 മിനിറ്റിൽ എത്ര പ്രാവശ്യം ഇവന് ഒഴിവാക്കുന്ന കാര്യം പറയുന്നത്? അയ്യോ റോസ്റ്റ്, ഇതാണ് ഇവിടെ റോസ്റ്റ് പറഞ്ഞതൊക്കെ. ആ വീഡിയോ ഞാൻ ഒന്നുകൂടി ഇട്ട് കൊടുക്കുക ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതെന്തും പറയുന്നത്, എന്തും കാണിക്കുന്നത്, എന്തൊക്കെയോ പറയുക. എന്നിട്ട് 90s കോമഡി കൊണ്ട് വന്നേക്കുന്നത്. ചാർലി ചാപ്ലിനൊക്കെ എന്നാ ഏത് കാലത്തുള്ളതാ? 60. ഇതുപോലത്തെ ചുഴലി പിടിച്ച സാധനങ്ങളാണ് ചാർലി ചാപ്ലിനുമായിട്ട് കമ്പയർ ചെയ്യുന്നത്. ഈ ഊളച്ചക്കനോട് ഞാൻ അന്നേ പറഞ്ഞതാ മര്യാദയ്ക്ക് അച്ഛൻ വരുമ്പോ മോനെ കൊണ്ടുപോകാന്ന്. എടാ നിനക്ക് തന്തയില്ലാതെ ഞാൻ ഓൾറെഡി പ്രൂവ് ചെയ്തതല്ലേ. അതിന് സയന്റിഫിക്കലായിട്ടുള്ള എവിഡൻസ് ഞാൻ കൊടുത്തു കഴിഞ്ഞു. എവിടെ എന്റെ ഷണ്ടി കണ്ടു? എടാ ഇത് കണ്ടോ, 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 ഇത് കണ്ട
ഹലോ ഹലോ, യെസ് അലക്സ് അല്ലേ? അതെ. എന്തൊക്കെയുണ്ട് മച്ചാനെ വിശേഷം? എന്ത് വിശേഷം? അല്ല, ഞാൻ FB-ൽ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു, അത് കണ്ടിട്ട് ഇങ്ങനെ നമ്പർ കിട്ടി അങ്ങനെ വിളിക്കുക. വീഡിയോ കണ്ടായിരുന്നു, അങ്ങ് പെരുത്ത് ഇഷ്ടമായി. അത് ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ അലക്സേ, നിനക്ക് അച്ഛനും അമ്മയൊക്കെ ഉണ്ടാ? ഇല്ല ഇല്ല ഇല്ല. പിന്നെ എന്തിനാ ഇവൻ അതും പൊക്കി പിടിച്ച് വരുന്നേ? മറ്റേ വീഡിയോ തൊഴിലാളിയായ എന്താ മോൻ്റെ പേര്, ബ്ലോഗനോ, ബ്ലോ ജോബർ അല്ലേ, അങ്ങനെ എന്താ ബ്ലോഗർ, അക്ഷയ് ബ്ലോ ജോബർ എന്നാ. ഇവനാണ് എന്നെ ബ്ലോ ജോബർ എന്ന് വിളിക്കുന്നത്. എന്റെ ഷണ്ടി കണ്ടൂടാ ഇവിടെ എന്താ വീട്ടിലൊരു മനുഷ്യനില്ല, ഒരു കാര്യം എന്റെ ഷഡ്ഡി ഷഡ്ഡി കാണുന്നില്ലേ? നിന്റെ ഷഡ്ഡി കാണാത്ത നീ ഇവനോട് എന്തിനാ ചോദിക്കുന്നത്? ഇതൊന്നും ഒരു റീസൺ അല്ല. ഇത് കണ്ടില്ല, നിന്റെ കഴുത്തിലൊരു മിന്നു കെട്ടി നിന്നെ കൊണ്ടെല്ലാം തിരിച്ചു പോവൂ. ഇതും ഒരു റീസൺ അല്ല. ഇത് കണ്ടില്ല. മച്ചന്മാരെ ഒരു സീനുണ്ട്. എനിക്ക് ഇപ്പോൾ ഈ മ്യൂസിക്, ഇവൻ്റെ ഡാൻസിൻ്റെ മ്യൂസിക് എനിക്ക് ഇടാൻ പറ്റില്ല, കാരണം കോപ്പിറൈറ്റിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്. ഞാൻ അതിന് പകരം നല്ലൊരു സിംഗറിൻ്റെ ഒരു സോങ് ഇടാം. ഓക്കെ? സത്യം പറഞ്ഞാൽ എനിക്ക് പാട്ട് പാടാനൊന്നും അറിയില്ല, പക്ഷെ ഇത്രയും പേര് പറഞ്ഞ സ്ഥിതിക്ക് ലെറ്റ്സ് ട്രൈ. എന്തെങ്കിലും തെറ്റ് കാര്യങ്ങളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ക്ഷമിക്കുക. ഞാൻ ഇപ്പം ട്രെൻഡിങ് ആയിട്ടുള്ള സോങ് തന്നെ പാടാം. ഓക്കെ? ബട്ട ബട്ടമാക ഇരവയേറി നീയും എന്നെ അള്ളിക്കൊണ്ടായി കൂട് വിട്ട് കൂട് പായും ആനതെ അഴകിയ സുരാ തമിരാസയില്ലയാ കനവിൽ വന്ന് എന്തെന്ന അടിപൊളി. നമ്മൾ ബ്ലോ ജോബ്, അണ്ണനെ ഇവിടെ ക്യാബറി ഡാൻസ് വരെ കാണിക്കുന്നുണ്ട്. അഴകിയ സുരാ തമിരാസയില്ലയാ. വാ ഐവാ സബാഷ് ബഴേ ബേഷ്. നമ്മുടെ കേരളക്കാർക്ക് ആകെ ഒരു സണ്ണീരോണേ ഉള്ളൂ. അഴകിയ സുരാ അത് നമ്മുടെ തമിരാസയില്ലയാ. അത് നമ്മുടെ ചിഗുണനാ. കുറേ നാളായിട്ട് എനിക്കുള്ള ഒരു സംശയമായിരുന്നു ഇവർ എന്നാ കോപ്പായി കാണിക്കുന്നതെന്ന്. ഇത് റോസ്റ്റിംഗ് അല്ല, റിയാക്ഷൻ അല്ല, ട്രോളിങ്ങും അല്ല, പിന്നെ ഇതെന്തോ. ഇപ്പോഴത്തെ ട്രെൻഡിങ് വീഡിയോ ആണല്ലോ ടിക്ടോക്ക് റോസ്റ്റിംഗ്. നമ്മ റോസ്റ്റിംഗ് അല്ല, ഗ്രില്ലിംഗ് ആണ്. എന്താ പറയാ, റോസ്റ്റിംഗ് ചെയ്ത് കേട്ട് മടുത്ത് ഈ പല പാൽക്കുപ്പികൾ ഇപ്പൊ കയറ്റി പിടിച്ചിരിക്കുന്നത് റോസ്റ്റിംഗിലാണല്ലോ. ഞാൻ ഗ്രില്ലിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഒരു പെണ്ണുപിള്ള പറഞ്ഞപ്പോഴാണ് എനിക്ക് കാര്യം പിടികിട്ടിയത്. ഇത് പുതിയൊരു കലാരൂപമാണ് ഗ്രില്ലിങ്. ഈ റോസ്റ്റിംഗും ട്രോളിംഗ് എന്നൊക്കെ പറയുന്നത് നമ്മൾ വേറെ സംഭവങ്ങളെ ട്രോൾ ചെയ്തിട്ട് അതൊരു ഫണ്ണായിട്ട് ചെയ്യുന്നതാണ് റോസ്റ്റിംഗും ട്രോളിംഗ് ഒക്കെ. പക്ഷേ ഗ്രില്ലിംഗ് ഈസ് സംതിങ് ഡിഫറെന്റ്. ഗ്രില്ലിങ്ങിനും ഏകദേശം ട്രോളിംഗ് തന്നെയാണ്. പക്ഷേ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ വേറെ ആൾക്കാർ ഊക്കിയിട്ട് സ്വയം ഊക്കപ്പെടുകയാണ്. പിന്നെ നമ്മൾ ഗ്രില്ലിങ്ങിൽ വരുന്ന ഒരു മെയിൻ ഐറ്റം എന്ന് പറയുന്നത്, നിങ്ങൾ ഗ്രില്ലിങ് ചെയ്യുമ്പോൾ നിങ്ങളൊരു 5 മിനിറ്റിൽ പറയേണ്ട കാര്യം നിങ്ങളൊരു 2 മണിക്കൂർ പറഞ്ഞിട്ട് റെക്കോർഡ് ചെയ്യും. എന്നിട്ട് അതൊരു 2x സ്പീഡിലങ്ങ് ഇടുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ചുഴലി പിടിച്ച പോലത്തെ ഒരു വിറയൽ എഫക്റ്റ് കിട്ടും. ഏതായാലും എനിക്ക് മനസ്സിലായി എങ്ങനെ ഒഴിവാക്കേണ്ടതെന്ന്. ഒരു 10 മിനിറ്റിൻ്റെ വീഡിയോൻ്റെ റിപ്ലൈ ആയിട്ട് 20 മിനിറ്റിൻ്റെ വീഡിയോ ഉണ്ടാക്കിയിട്ട് അതിൽ 2 മിനിറ്റ് കൂടുമ്പോൾ നമ്മളങ്ങ് ഒഴിവാക്കുക എന്ന് പറയാ. അല്ലെങ്കിൽ കുറെ ഊള കോമഡിയൊക്കെ പറഞ്ഞ് ചിരിക്കുക. പിന്നെ 3-4 വീഡിയോകളിൽ ഇടയ്ക്കിടയ്ക്കൊന്ന് സർക്കാസിക്കുക. ഇതൊക്കെയാണ് ഒഴിവാക്കൽ. ഹ്യൂമർക്ക് എന്നാണോ വിവരം വെക്കുക. ലോകത്തിൽ ബാക്കി എല്ലാവരും പൊട്ടന്മാരാന്ന് വിചാരിച്ച് കിടക്കുന്ന യഥാർത്ഥ മണ്ടന്മാരാണ് ഇവർ. ഇവനെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞ വീഡിയോസ് നിങ്ങൾ എടുത്താൽ മനസ്സിലാവും. ഒരു സിനിമ കാണാതെ സിനിമയെ ഡീഗ്രേഡ് ചെയ്യുക, അല്ലെങ്കിൽ സർക്കാസ് എന്ന് പറഞ്ഞിട്ട് തോന്നിവാസം കാണിക്കുക, ഇതിനൊക്കെ ഞാൻ റിയാക്ട് ചെയ്തിട്ടുള്ളൂ. ഇതിപ്പോൾ എനിക്ക് റോസ്റ്റ് ചെയ്യാനുള്ള അവസരമൊന്നും പുള്ളി തന്നില്ല. പുള്ളി തന്നെ സെൽഫ് റോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. എനിക്കൊരു അവസരം താടേ. ഇനിയിപ്പോൾ വരച്ചോണ്ട് അടുത്ത വീഡിയോ കൊണ്ടുവരും. അക്ഷയ് ഭോജോറെ എന്നെ റോസ്റ്റ് ചെയ്തു.
ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ആരാണ് ഈ ബ്ലോ ജോബ്. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ആരാണ് ബ്ലോ ജോബർ എങ്ങനെയാണ് ഉണ്ടാവേണ്ടത്, ഗ്രില്ലിങ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ. ഇതിൽ എനിക്ക് വേറൊന്നും പറയാനില്ല. കാരണം എന്താ പറയുക, ഒന്നും പറയാനില്ല.